कृष्ण कृष्ण हरे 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 राम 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 हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण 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 हरे हरे राम राम हरे हरे कृष्ण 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 हरे राम राम हरे हरे कृष्ण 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 हरे राम राम हरे हरे कृष्ण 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 हरे राम राम हरे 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 कृष्ण कृष्ण। हरे करण कृष्ण माता सावित्री जी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण माता जी। हरे कृष्ण। मम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपा कदा मह्यं ददाति स्वपदान्तिकं वन्देहं श्रीगुरो श्रीयुतपदकमलं श्रीगुरुं वैष्णवां च श्रीरूपं साग्रजातं सागणरघुनाथानिधं तं सजीवं साद्वैतं सावधूतं परिजनसहितं श्रीकृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सगणललिता श्रीविशाखानिधंश्च हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिकान्त राधाकान्त नमोऽस्तुते तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदान्तस्वामिन् इति नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरगदादामदाय नगरग्रामतारिणे नारायणं नमस्कृभ्यां नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरयत् नष्टप्रायेषु भद्रेषु नित्यं भागवत सेवया भगवतेरुत्तमश्लोके भक्तिर्भवति नैष्टिकी। नमः ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपदाकस्वामिन् इति नामिने नमाचार्यपादाय निधाय कृपप्रदायिने गौरगदादामदाय नगरग्रामधारिणे हरे कृष्ण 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 हरे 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 राम രാമ രാമ ഹരേ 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 കൃഷ്ണ. എത്രാമത്തെ 40ാമത്തെ ശ്ലോകമാണ് അല്ലേ നമ്മൾ പറയേണ്ടത്. ഇനി ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ എന്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്? ഭീഷ്മദേവർ എന്താണ്, ഭീഷ്മദേവർക്ക് എന്താവാനാണ് ആഗ്രഹം? ഭഗവാന്റെ കൂടെ ആ ധാമത്തില് ഉണ്ടാവണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അതായിരുന്നു ഭീഷ്മദേവരുടെ പ്രാർത്ഥന എന്നുള്ളതാണ് നമ്മൾ ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത് അല്ലെ. അപ്പൊ എന്താണ്, അപ്പൊ അതിനുള്ള കണ്ടീഷൻ എന്താ അവിടെ പറഞ്ഞിട്ടുള്ളത്? പരമദിവ്യോത്തമ പുരുഷനെ ഒന്നിലും മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ മുമ്പിൽ ദർശിച്ചുകൊണ്ടിരിക്കണം. ഇതിൽ ഈ ബഹിരംഗമായി ദർശിക്കുക എന്നുള്ളത് നമ്മൾക്ക് സാധ്യമാണോ? അല്ല അല്ലെ. ഭഗവാൻ നമ്മുടെ മുമ്പിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അപ്പൊ എങ്ങനെയുള്ള ഒരു മനസ്സാണ് നമ്മൾക്ക് ഉണ്ടാവേണ്ടത്? മരിക്കുന്ന സമയത്ത് മനസ്സിൽ ഭഗവാന്റെ രൂപം ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പൊ ഇനി 40ാമത്തെ ശ്ലോകമാണ് കേട്ടോ. ലളിതഗതി വിലാസ വൽഗുഹാസ പ്രണയ നിരീക്ഷണ കൽപ്പിതോരുമാനാഹ കൃതമനുകൃതവത്യ ഉന്മദാന്ധാഹ പ്രകൃതി മകൻ കിളയസ്യ ഗോപവത്വഃ ലളിത ആകർഷകമായ ഗതി ചലനങ്ങൾ, വിലാസ വശീകരിക്കുന്ന പ്രവൃത്തികൾ, വൽഗുഹാസ മധുരമായ മന്ദഹസിക്കൽ, പ്രണയപൂർവമായ നിരീക്ഷണം, കൽപ്പിത മനോഭാവം, ഒരുമാനാഹ അത്യധികം മഹനീയമായ, കൃതം അനുകൃതവത്യഹ ചലനങ്ങളെ അനുകരിക്കുന്ന പ്രവൃത്തിയിൽ, ഉന്മദ അന്താഹ പരമാനന്ദത്താൽ ഉന്മത്തരായി, പ്രകൃതിയും സവിശേഷതകൾ അകൻ അനുഭവിച്ചു, കില നിശ്ചയമായും, യസ്യ ആരുടെ, കോപവത്വഹ കോപകന്യകമാർ വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ആരുടെ ചലനങ്ങളും പ്രേമപൂർവമായ മന്ദസ്മിതങ്ങളുമാണോ പ്രജധാമത്തിലെ കന്യകമാരെ ഗോപികമാർ വശീകരിച്ചത്, ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ എന്റെ മനസ്സ് ഉറച്ചു നിൽക്കണമേ. രാസനൃത്തത്തിൽ നിന്നും അദ്ദേഹം അപ്രത്യക്ഷനായ ശേഷം പ്രജകന്യകമാർ ഭഗവാന്റെ സവിശേഷമായ ചലനങ്ങളെ അനുകരിച്ചു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആരുടെ ചലനങ്ങൾ പ്രേമപൂർവമായ മന്ദസ്മിതങ്ങളുമാണോ ആരാണ് ഗോപികമാരെ ആരാണ് ആകർഷിച്ചത്? കൃഷ്ണനാണ് അല്ലെ. കൃഷ്ണന്റെ ഓരോ ചലനങ്ങളും അവരെ ആകർഷിച്ചിരുന്നു. അതുപോലെ തന്നെ രാസനൃത്തത്തില് ഓരോരുത്തരുടെ കൂടെയും ഭഗവാൻ ഉണ്ട് എന്നുള്ള പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഒരാൾക്കും തോന്നിയിട്ടില്ല എന്തെന്ന്, അവരെ ഓരോരുത്തരും എന്താ വിചാരിക്കണേ, മറ്റുള്ള ഗോപികമാരുടെ കൂടെ ഒന്നും കൃഷ്ണനില്ല, എന്റെ കൂടെ മാത്രമാണ് എന്നാണ് വിചാരിക്കണേ. അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ഭഗവാന്റെ ആ ഒരു ലീല എന്ന് പറയുന്നത്. അപ്പോ ആ സമയത്ത് അത് കഴിഞ്ഞിട്ട് ഭഗവാനെ കാണാണ്ടാവും. ഇടയിൽ കാണാണ്ടാവുമ്പോ എന്താണ്, അവർ ഓരോരുത്തരും
ഒരു മരങ്ങളോടും ചെടികളോടും കിളികളോടും ഒക്കെ കൃഷ്ണൻ എവിടെ എന്നിങ്ങനെ ചോദിച്ചുകൊണ്ട് ഓടി നടക്കുകയാണ്, സങ്കടം കൊണ്ട് സഹിക്കാൻ പറ്റാണ്ട് അല്ലെ. അപ്പൊ ആ ഒരു ഭാവം എന്ന് പറയുന്നത് എന്താണ്? അപ്പൊ അവര് മനസ്സിൽ മുഴുവൻ എന്തായിരുന്നു? ഭഗവാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭഗവാന്റെ ഓരോ ചേഷ്ടകൾ, അതായത് ഭഗവാൻ എന്താണ് ചെയ്തത്, എങ്ങനെയായിരുന്നു ആ മൂവ്മെന്റ്, അങ്ങനത്തെ എല്ലാം ആണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത്. അപ്പൊ അത് അവര് ആ ഭഗവാന്റെ സവിശേഷമായിട്ടുള്ള ചലനങ്ങളെ അനുകരിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശില പ്രഭാതിക്ക് ജയ്. പ്രേമയുദ്ധ സേവനത്തിൽ തീവ്രമായ ഹർഷോന്മാദത്താൽ വ്രജഭൂമിയിലെ കന്യകമാർ ഭഗവാനോടൊപ്പം സമനിലയിൽ നൃത്തം ചെയ്തു. ദാമ്പത്യ പ്രേമത്തിൽ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തും ഫലിതമായി അദ്ദേഹത്തെ നോക്കി മന്ദഹസിച്ചും പ്രേമപൂർവമായി അദ്ദേഹത്തെ കടാക്ഷിച്ചും ഭഗവാനുമായി ഗുണപരമായ ഏകതത്വത്തെ ആർജിച്ചു. അപ്പൊ ഇവിടെ എന്താ ചെയ്യുന്നത്? ഇതിപ്പോ നമ്മൾ ഭൗതിക തലത്തിലും പലരും ചെയ്യുന്നുണ്ടായിരിക്കും അല്ലെ. ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ആലിംഗനം ചെയ്യുന്നതാവട്ടെ, മന്ദഹസിക്കുന്നതാവട്ടെ, കടാക്ഷിക്കുന്നതാവട്ടെ. പക്ഷെ അതിന്റെ ഫലം എന്താണ് അവർക്ക് ലഭിച്ചത്? ഭഗവാനുമായി ഗുണപരമായ ഏകത്വത്തെ ആർജിച്ചു. എന്നാൽ ഒരു ഭൗതിക തലത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ കാര്യങ്ങൾക്കൊന്നും ഈ ഫലമില്ല അല്ലെ. ഗുണപരമായ ഏകത്വത്തെ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ യഥാർത്ഥ ഗുണപരമായ ഏകത്വം എന്താണ്? ഭഗവാന്റെ അതേ സ്വഭാവം. ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ, ഭഗവാന്റെ സ്വരൂപം നമ്മൾക്ക് കിട്ടും എന്ന് പറഞ്ഞില്ലേ. എന്താണ്? ആ 4 കൈയുള്ള ഭഗവാന്റെ താമസത്തിലേക്ക് നമുക്ക് ആ രൂപത്തിലാണ് നമ്മുടെ ആത്മീയ രൂപം എന്ന് പറയുന്നത്. അപ്പൊ ആ ഭഗവാന്റെ, അതായത് അവിടെ വന്നു കഴിഞ്ഞിട്ട് എന്തില്ല, 3 ഗുണങ്ങളുടെ എന്താ പറയാ, 3 ഗുണങ്ങളാണ് നമ്മളെ ബാധിച്ചിട്ടുള്ളത് അല്ലെ. ആ 3 ഗുണങ്ങളുടെ ആ ബാധയിൽ നിന്നും അവർ മോചിതരായി എന്നാണ് പറയുന്നത്. അവർ ശുദ്ധഭക്തരായി. അവരുടെ ഉള്ളില് അസൂയയില്ല, സങ്കടങ്ങളില്ല, സന്തോഷങ്ങളില്ല. ആ ഒരു ലെവലിലേക്ക് അവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ രാസലീല കൊണ്ട് എന്താണ് ഉണ്ടായത്? നമ്മളുടെ യഥാർത്ഥ സ്വരൂപത്തിലേക്ക് നമ്മൾ തിരിച്ചുപോയി, അവർ തിരിച്ചുപോയി എന്നാണ് ഇവിടെ പറയുന്നത്. അർജുനനുമായുള്ള ഭഗവാന്റെ ബന്ധം ഭീഷ്മദേവനെ പോലുള്ള ഭക്തർക്ക് നിസ്സംശയം സ്തുത്യർഹമാകുന്നു. എന്നാൽ ഭഗവാനുമായുള്ള ഗോപികമാരുടെ ബന്ധം അതിനേക്കാൾ കൂടുതൽ പരിശുദ്ധമായ പ്രേമയുദ്ധ സേവനമാകയാൽ അധികതരമായി സ്തുത്യർഹമാകുന്നു. അവിടെ എന്താണ് ഗോപികമാരും ബാക്കിയുള്ള എല്ലാ ബന്ധങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ബാക്കി എല്ലായിടത്തും ഞാൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഇപ്പൊ അന്ന് ഇപ്പൊ ആ കഥ നിങ്ങൾക്ക് അറിയുന്നതാണല്ലേ. ഭഗവാന് തലവേദനയാണ് എന്ന് പറഞ്ഞിട്ട് നാരദര് ചോദിക്കുന്നത്. അപ്പൊ അതിനുള്ള പരിഹാരം എന്താണെന്ന് ചോദിക്കുമ്പോൾ പറയും, എന്താണ്? എന്റെ ശുദ്ധഭക്തന്മാരുടെ കാലടികളിലെ പൊടി കൊണ്ടുവന്ന് എന്റെ നെറ്റിയിലിട്ട് കഴിഞ്ഞാൽ എന്റെ തലവേദന മാറും. അപ്പൊ എന്തായാലും രുക്മിണി ശുദ്ധഭക്തയാണ് അല്ലെ, എല്ലാവരും ഭക്തരാണ്. സത്യഭാമ, എല്ലാവരും എല്ലാ ഭാര്യമാരോടും ചോദിക്കുകയാണ്. ഭർത്താവല്ലേ, ഭർത്താവിന് വേണ്ടി ചെയ്യാലോ. പക്ഷെ അവരൊക്കെ എന്താ പറയുന്നത്? അയ്യോ, ഭഗവാൻ എന്റെ കാലിന്റെ അടിയിലത്തെ പൊടി കൊണ്ടത് ഭഗവാന്റെ നെറ്റിയിലോ, അത് ഒരിക്കലും സാധ്യമല്ല, പാപം ഉണ്ടാവും, ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പൊ അവിടെ എന്താ വന്നത്? ഒരു സ്വാർത്ഥത വന്നു അല്ലെ. എന്താണ്? എനിക്ക് പാപം വരും, എനിക്ക് ദോഷം വരും, അവിടെ ഞാൻ നല്ലൊരു ഭാവമാണ് വരുന്നത്. എന്നാൽ ഗോപികമാരുടെ അടുത്ത് പോയപ്പോഴെന്താ പറഞ്ഞത്? അയ്യോ, തലവേദനയാണോ? എത്ര പേര് കാലടിയിലത്തെ പൊടി വേണമെങ്കിൽ ഞങ്ങൾ എടുത്തു തരാം, മറ്റുള്ളവരെയും കൂടി ഞങ്ങൾ എടുത്തു തരാം, ഭഗവാന് കൊണ്ടുവന്ന് കൊടുക്കൂ. അപ്പൊ നാരദർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് വന്നു കഴിഞ്ഞിട്ട് എന്തായാലും അതിന് പാപം കിട്ടും, ഭഗവാനെ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, കാലുമ്പലത്തത് കൊണ്ട്. അപ്പൊ പറയും, ഞങ്ങൾക്ക് പാപം കിട്ടിയാലും കുഴപ്പമില്ല, ഭഗവാൻ സന്തോഷമായിരിക്കണം. അപ്പൊ അവിടെ എന്താണ്? അവിടെ നമ്മൾ എന്നുള്ള ഒരു കൺസെപ്റ്റ് ഇല്ലാണ്ട് ഭഗവാന്റെ സന്തോഷം മാത്രമാണ് എല്ലാം എന്നുള്ള ഒരു അവസ്ഥ, പൂർണ്ണമായിട്ടുള്ള ശരണാഗതി. അതാണ് ഗോപികമാരുടെ ഭാവം എന്ന് പറയുന്നത്. അപ്പൊ അതാണ് അധികതരമായി സ്തുത്യർഹമാകുന്നു എന്ന് ഇവിടെ പറയുന്നത്. ഭഗവത് കൃപയാൽ സാരഥിയായി സഖാവ് എന്ന നിലയിലുള്ള ഭഗവാന്റെ സേവനം ലഭ്യമാകുന്ന വിധം ഭാഗ്യവാനായിരുന്നു അർജുനൻ. എന്നാൽ ഭഗവാൻ അർജുനന് സമാന ശക്തി നൽകി അനുഗ്രഹിച്ചില്ല. ഭഗവാനുമായി സമനില പ്രാപ്തമാക്കിയ ഗോപികമാർ, കാരണം എന്താണ്? ഗോപികമാർ പറയുന്നതിനനുസരിച്ചാണ് ഭഗവാൻ ഉണ്ടായിരുന്നത് അല്ലെ. രാധാദേവി എന്ത് പറയുന്നു അതാണ് ഭഗവാൻ ചെയ്തിരുന്നത്. അപ്പൊ എന്താണ്? സമനില പ്രാപ്തമാക്കിയത് ഗോപികമാർ മാത്രമാണ്, വേറെ ആർക്കും ആ ഒരു അനുഗ്രഹം ഭഗവാൻ കൊടുത്തിട്ടില്ല. പ്രായോഗികമായി ഭഗവാനുമായി താതാത്മ്യത്തിലായി തീർന്നു. ഗോപികമാരെ സ്മരിക്കാനുള്ള ഭീഷ്മദേവന്റെ അഭിലാഷം ജീവിതാന്ത്യത്തിൽ അവരുടെയും കാരുണ്യം പ്രാപ്തമാക്കാനുള്ള പ്രാർത്ഥനയാകുന്നു. അപ്പൊ എന്താണ്? നല്ല ബുദ്ധിയുള്ള ആൾക്കാർ എന്താ ചെയ്യുന്നത്? ആ മരിക്കുന്ന സമയത്ത് ഭഗവാനെ സ്മരിക്കണം എന്നാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് ഒരു പടി മേലേക്ക് പോയിട്ട് എന്താ ചെയ്യുന്നത്? ഭഗവാനെ സ്മരിക്കുന്നതോടൊപ്പം ഭഗവാന്റെ ശുദ്ധഭക്തന്മാരെ കൂടി സ്മരിക്കുകയാണ്. കാരണം ഭഗവാൻ ഏറ്റവും ഇഷ്ടമുള്ളത് എന്താണ്? ശുദ്ധഭക്തന്മാരാണ്. അവരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. ഞാൻ വൈകുണ്ഠത്തിലല്ല, ഞാൻ ഗോലോകധാമിലല്ല, ഞാൻ യഥാർത്ഥത്തിൽ വസിക്കുന്നത് എന്റെ ശുദ്ധഭക്തന്മാരുടെ ഹൃദയത്തിലാണ്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത് നമ്മളുടെ അടുത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഗോപികമാരെ സ്മരിക്കുമ്പോൾ ഭഗവാന് കൂടുതൽ സന്തോഷമാണ്. അപ്പൊ കൂടുതൽ കാരുണ്യം ഉണ്ടാവും ഭഗവാന്റെ എന്നാണ് ഇവിടെ പറയുന്നത്.
തന്റെ പരിശുദ്ധ ഭക്തർ പ്രകീർത്തിക്കപ്പെടുമ്പോൾ ഭഗവാൻ അധികം സംതൃപ്തനാകുന്നു. ആയതിനാൽ തന്റെ പ്രഥമ ആകർഷണ വിഷയമായ അർജുനന്റെ പ്രവൃത്തികളെ മാത്രമല്ല, ഭഗവാനെ പ്രേമയുധം സേവനം സമർപ്പിക്കാനുള്ള അനുപമമായ അവസരങ്ങളാൽ സമ്മാനിതരായ ഗോപികമാരെയും ഭീഷ്മദേവൻ പ്രകീർത്തിച്ചു. അപ്പൊ ഓരോരുത്തരെയായിട്ട് ആദ്യം എന്താണ് സുഹൃത്തായിട്ടുള്ള അർജുനനെ പ്രകീർത്തിച്ചു. ഇപ്പൊ എന്താണ് മാധുര്യ രസത്തിലുള്ള ആ അത് കുറച്ചും കൂടി മേലെയാണ് അല്ലെ, ആ ഗോപികമാരെ ആണ് പ്രകീർത്തിക്കുന്നത്. ഭഗവാനുമായുള്ള ഗോപികമാരുടെ സമത്വം അവ്യക്തഗതവാദികളുടെ സായുജ്യമുക്തിയെ പോലെയാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുത്. കാമുകന്റെയും പ്രേയസിയുടെയും താല്പര്യങ്ങൾ അഭിന്നമായി തീരുന്നതിനാൽ ഭേദഭാവം പൂർണ്ണമായും ഉന്മൂലനം ചെയ്യപ്പെടുന്ന സമ്പൂർണ്ണ ഹർഷോന്മാദത്തിലുള്ള സമത്വമാണിത്. അപ്പൊ ഈ സമത്വം എന്ന് പറയുന്നത് അവിടെ ഞാൻ നീ എന്നുള്ള വേർതിരിവില്ല, ഞാൻ ഒന്നാണ്. ഇപ്പൊ എന്റെ വലത്തെ കയ്യിൽ ഒരു മുറിവ് ആണോ ഇടത്തെ കയ്യിലെ മുറിവിനാണോ വേദന കൂടുതലും ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? നമുക്ക് ഏതെങ്കിലും വ്യത്യാസം പറയാനായിട്ട് സാധിക്കുമോ? ഇല്ല. നമ്മുടെ ഓരോ ഭാഗങ്ങളും നമുക്ക് പ്രിയപ്പെട്ടതാണ് അല്ലെ. അതുപോലെ രണ്ടും ഒന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാനും ഗോപികമാരും ഒന്നായതുകൊണ്ട് അവിടെ വേർതിരിവില്ല. അപ്പൊ ഭഗവാന്റെ ദുഃഖം എന്ന് പറയുന്നത് ഗോപികമാരുടെ ദുഃഖമാണ്, സ്വയം ദുഃഖമായിട്ടാണ് ഗോപികമാര് കാണുന്നത്. ആ ഭേദഭാവം അവിടെ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ശ്ലോകം 41. മുനിഗണ നൃപവര്യ സങ്കുലേന്തഃ സദസി യുധിഷ്ഠിര രാജസൂയ ഏഷാം അർഹണമുപപേത ഈക്ഷണീയോ മമ ദൃശിഗോചര ഏഷ ആവിരാത്മാ ഹരേ കൃഷ്ണ. മുനിഗണ വ്യുൽപ്പന്നരായ ശ്രേഷ്ഠ മുനിമാർ, നൃപവര്യ ഭരണാധിപന്മാരായ മഹാന്മാരായ രാജാക്കന്മാർ, സങ്കുലെ മഹാസഭയിൽ, അന്തഃ സദസിൽ യുധിഷ്ഠിര ചക്രവർത്തിയുടെ, രാജസൂയ യജ്ഞം, ഏഷാം എല്ലാ പ്രമുഖ വിശിഷ്ട ജനങ്ങളുടെയും, അർഹണം ആദരപൂർവമായ ആരാധന, ഉപപേദ സ്വീകരിച്ചു, ഈഷണീയക ആകർഷണ വിഷയം, മമ എന്റെ, ദൃഷ്ടി, ഗോചരഹ വീക്ഷണപദത്തിൽ, ഏഷക ആവിഹി സ്വയം സന്നിഹിതനാകുക, ആത്മാവ്. വിവർത്തനം. ശ്രീല പ്രപാദിക്ക് ജയ്. മഹാരാജാവ് യുധിഷ്ഠിരനാൽ അനുഷ്ഠിക്കപ്പെട്ട രാജസൂയ യജ്ഞത്തിൽ രാജാക്കന്മാരും പണ്ഡിതരും ഉൾപ്പെടുന്ന ലോകത്തിലെ എല്ലാ വിശിഷ്ട വ്യക്തികളുടെയും ഏറ്റവും വലിയ സമ്മേളനം ഉണ്ടായിരുന്നു. വിശിഷ്ട വ്യക്തി ആ മഹാസദസ്സിൽ ശ്രീകൃഷ്ണ ഭഗവാനെ അത്യുദാത്തനായ പരമദിവ്യോത്തമ പുരുഷനായി ഏവരും ആരാധിച്ചു. ഇപ്രകാരം സംഭവിച്ചത് എന്റെ സാന്നിധ്യത്തിലായിരുന്നു. അങ്ങനെ ഭഗവാനിൽ എന്റെ മനസ്സിനെ സ്ഥിതമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിക്കുന്നു. അപ്പൊ എന്താണ് ഇത്? യുദ്ധം കഴിഞ്ഞതിന് ശേഷം രാജസൂയ നടത്തുന്നുണ്ട് അല്ലെ. അവിടെയാണ് നമ്മൾ ശിശുപാലന്റെ കഥ എല്ലാവർക്കും അറിയാലോ അല്ലെ. ശിശുപാലനെ കൊന്നത് ആ ഭഗവാനെയാണ്. ഇതിൽ പറയുന്നുണ്ടല്ലോ, ശ്രീകൃഷ്ണ ഭഗവാനെയാണ് അത്യുദാതനായ പരമദിവ്യോത്ത പുരുഷനായിട്ട് എല്ലാവരും ആരാധിച്ചു. അഗ്രപൂജ നടത്തണം എന്ന് പറയും ഈ യജ്ഞങ്ങളില്. അതിൽ ഏറ്റവും വിശിഷ്ടനായിട്ടുള്ള ആൾക്കാരെയാണ് വെച്ച് പാദപൂജ നടത്തും. അതിനു വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാനെ ഇരുത്തിയത്. അപ്പോഴാണ് ശിശുപാലന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്ന് എല്ലാം വിളിച്ചു പറഞ്ഞതാണ് എല്ലാം ഭഗവാനെ അബ്യൂസ് ചെയ്ത് ലാസ്റ്റ് എന്താവും? 100 തവണ കഴിഞ്ഞു കഴിയുമ്പോൾ എന്തുണ്ടാവും? ഭഗവാൻ ചക്രം വെച്ച് കൊല്ലാണ് ചെയ്യുന്നത് അല്ലെ. ശിരസ് അറക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നടന്നത് ആര് സാന്നിധ്യത്തിലാണ്? ഭീഷ്മരും അവിടെ സാന്നിധ്യത്തിലായിരുന്നു. അതിന് മുമ്പത്തെ ഇതാണ് പറയുന്നത്, രാജസൂയ യജ്ഞം നടത്തിയ സമയത്തില്. അങ്ങനെ ഭഗവാനാൽ എന്റെ മനസ്സിന് സ്ഥിതമാക്കുവാൻ ഞാൻ ഈ സംഭവത്തെ സ്മരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. കുരുക്ഷേത്ര യുദ്ധത്തിൽ വിജയം വരിച്ച ശേഷം ലോകചക്രവർത്തിയായ മഹാരാജാവ് യുധിഷ്ഠിരൻ രാജസൂയ യജ്ഞം നടത്തുകയുണ്ടായി. അക്കാലത്ത് സിംഹാസനാരൂഢനായ ചക്രവർത്തി തന്റെ പരമാധികാരത്തെ പ്രഖ്യാപിക്കാനായി ഒരു അശ്വത്തെ ലോകം മുഴുവൻ അയക്കുമായിരുന്നു. ഏതൊരു ഭരണാധികാരിയായ രാജാവിനോ രാജകുമാരനോ ആ വെല്ലുവിളിയെ ഏറ്റെടുക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. അപ്രകാരം ആ ചക്രവർത്തിയുടെ പരമാധികാരത്തെ അംഗീകരിക്കുവാൻ സമ്മതമോ വിസമ്മതമോ പ്രകടിപ്പിക്കാം. അപ്പൊ ഒന്നിലോ വന്നു കഴിഞ്ഞിട്ട് വിസമ്മതമുള്ള ആൾക്കാർ എന്ത് ചെയ്യണം? ആ കുതിരയെ പിടിച്ചു കെട്ടണം. അതാണ് നമ്മള് രാമായണത്തിലും കണ്ടിട്ടുണ്ട് അല്ലേ. ഇത് രാമന്റെ ഇത് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു കഥ ലവകുശന്മാരാണ് പിടിച്ചു കെട്ടുന്നത് അല്ലെ. അപ്പൊ അതുപോലെ തന്നെ വെല്ലുവിളിയെ സ്വീകരിക്കുന്ന രാജാവ് ചക്രവർത്തിയുമായി യുദ്ധം ചെയ്ത് വിജയം കൈവരിച്ച് തന്റെ പരമാധികാരത്തെ സ്ഥാപിക്കണമായിരുന്നു. പരാജിതനായ രാജാവ് അദ്ദേഹത്തിന്റെ ജീവൻ പരിത്യജിച്ച് മറ്റൊരു രാജാവിനായി സ്ഥലം ഒരുക്കേണ്ടതുമായിരുന്നു.
അപ്പൊ എന്ത് ചെയ്യണം? പരാജയനായി കഴിഞ്ഞാൽ എന്താ വേണ്ടത്? വേറൊരു രാജാവിന് കൊടുക്കണം, അയാളുടെ രാജസ്ഥാനം പോകും. അതാണ്. ആയതിനാൽ മഹാരാജാവ് യുധിഷ്ഠിരനും അപ്രകാരത്തിലുള്ള വെല്ലുവിളിക്കായി അശ്വങ്ങളെ ലോകം മുഴുവൻ നിയോഗിച്ച് അയച്ചു. ലോകത്തിൽ ഉടനീളമുള്ള എല്ലാ ഭരണാധിപന്മാരായ രാജാക്കന്മാരും രാജകുമാരന്മാരും മഹാരാജാവ് യുധിഷ്ഠിരന്റെ നേതൃത്വത്തെ അംഗീകരിക്കുകയും അദ്ദേഹത്തെ ചക്രവർത്തിയായി സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ആരും ഈ യുധിഷ്ഠിര മഹാരാജാവിനെ എതിർക്കാനായിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും എന്താ പറയുക, എല്ലാവരും അതിനെ സ്വീകരിച്ചു. കാരണം അവർക്കറിയാം യുധിഷ്ഠിര മഹാരാജ ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് നടക്കുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് രാജാവിന് മേലെ പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സന്തോഷപൂർവ്വം അവർ സ്വീകരിക്കുകയാണ് ചെയ്തത്. അനന്തരം മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണത്തിൻ കീഴിലുള്ള ലോകത്തിലെ മുഴുവൻ ഭരണാധികാരികളെയും ഉത്കൃഷ്ടമായ രാജസൂയ യജ്ഞാനുഷ്ഠാനത്തിൽ പങ്കെടുക്കുവാൻ ക്ഷണിച്ചു. അത്തരം യജ്ഞാനുഷ്ഠാനങ്ങൾക്ക് പല 100 കോടി കണക്കിന് ധനം ആവശ്യമായിരുന്നു. ഒരു നിസ്സാരനായ രാജാവിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അനായാസ ജോലിയായിരുന്നില്ല. കാരണം ഈ ഹോമങ്ങളൊക്കെ നടത്തുക എന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക, പരിശുദ്ധമായ നെയ്യ് വേണം, അതിനുള്ള ഹോമദ്രവ്യങ്ങൾ വേണം. അത്രയും കാലമാണ് അത്. നമ്മളുടെ എന്ന് പറയുമ്പോൾ ഒരു എന്താ പറയാ 4 ദിവസം ഒരാഴ്ച കഴിയുന്ന യജ്ഞമാരിയൊക്കെ നടത്തുന്ന മാതിരി അല്ല അത്. അന്നത്തെ കാലത്ത് എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പത്തെ യുഗമാണ് അല്ലെ. അന്ന് 10,000 വർഷം 1000 വർഷം ഉണ്ട് അവരുടെ ജീവിതകാലം എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്നതാണ് ഈ യജ്ഞങ്ങൾ എന്ന് പറയുന്നതൊക്കെ. അപ്പൊ ഒരുപാട് ചെലവുള്ള സംഗതിയാണ്. അതുപോലെ തന്നെ എല്ലാ രാജാക്കന്മാരെയും അവർ ക്ഷണിക്കണം, അവർക്കുള്ള ഭക്ഷണങ്ങൾ സദ്യമാരെ ഒരുക്കി കൊടുക്കണം അല്ലെ, ഡെയിലി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതില്. അപ്പൊ വളരെ ചെലവ് ഏറിയതായിരുന്നു അത്. ഇന്നത്തെ സാഹചര്യത്തിൽ നിർവഹിക്കുവാൻ ദുഷ്കരവും ആകുന്നു എന്നതിനാൽ ഈ കലിയുഗത്തിൽ അസാധ്യമാകുന്നു. അനുഷ്ഠാനങ്ങളുടെ മേധാവിത്വം വഹിക്കുവാൻ ആവശ്യമായ വിദഗ്ധമായ പൗരോഹിത്യം പ്രാപ്തമാക്കുവാനും ആർക്കും കഴിയില്ല. അതുപോലെ തന്നെ ഇതിനെ എല്ലാ വേദങ്ങളും പഠിച്ച് അത് ബൈഹാർട്ട് എന്താണ് ആ ഭാവത്തോട് കൂടിയിട്ട് അതിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് ചൊല്ലാനുള്ള കഴിവ് ആവശ്യമാണ്. പക്ഷെ അങ്ങനത്തെ കഴിവുള്ള ആൾക്കാരും നമ്മുടെ കലിയുഗത്തിൽ കുറവാണ്. അപ്പൊ അത്രയും ധനം നമ്മുടെ കയ്യിലില്ല, നമ്മൾ ദരിദ്രന്മാരാണ്. രണ്ടാമത് പിന്നെ എന്താണ്, അതിനുള്ള സാമഗ്രികൾ, അത് ശുദ്ധമായിട്ടുള്ള നെയ്യ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലെ. ഇപ്പൊ എല്ലാ പാക്കറ്റ് പാല് ഉപയോഗിക്കുന്ന ആൾക്കാരാണ് നമ്മളുടെ മുക്കാഭാഗം ആൾക്കാർ, എസ്പെഷ്യലി നഗരത്തിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ. എവിടെ നിന്നാണ് ശുദ്ധമായ നെയ്യിന് പോവുക? അപ്പൊ അത് ദുഷ്കരാണ്. രണ്ടാമത്തത് എന്താണ്, അറിവുള്ള ആൾക്കാരില്ല അത് ചെയ്യാനായിട്ട്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് കലിയുഗത്തില് ഒരിക്കലും യജ്ഞങ്ങൾ പറയുന്നില്ല. അതുകൊണ്ടാണ് നാമസങ്കീർത്തനം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ക്ഷണിക്കപ്പെട്ട ശേഷം ലോകത്തിലെ എല്ലാ രാജാക്കന്മാരും പണ്ഡിതന്മാരായ ശ്രേഷ്ഠ മുനിമാരും മഹാരാജാവ് യുധിഷ്ഠിരന്റെ രാജധാനിയിൽ സമ്മേളിച്ചു. മഹാദാർശനികന്മാർ, ധർമ്മനിഷ്ഠർ, ഭിഷഗ്വരന്മാർ, ശാസ്ത്രജ്ഞന്മാർ, ശ്രേഷ്ഠ മുനിമാർ എന്നിവർ ഉൾപ്പെടെയുള്ള പണ്ഡിത സമൂഹത്തെ യജ്ഞത്തിന് ക്ഷണിച്ചിരുന്നു. അതായത് ബ്രാഹ്മണരും ക്ഷത്രിയരും നേതൃസ്ഥാനം വഹിക്കുന്ന സമൂഹത്തിലെ ഉന്നത വിഭാഗക്കാരായിരുന്നു. അവരെല്ലാവരും തന്നെ ആ സദസ്സിൽ പങ്കെടുക്കുവാൻ ക്ഷണിക്കപ്പെട്ടിരുന്നു. വൈശ്യരും ശൂദ്രരും സമൂഹത്തിലെ അപ്രധാന ഘടകങ്ങളായിരുന്നു. ആകയാൽ അവരെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ആധുനിക യുഗത്തിൽ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ മാറ്റം നിമിത്തം ഉദ്യോഗ സംബന്ധമായ പദവികൾക്കനുസരിച്ച് വ്യക്തികളുടെ പ്രാധാന്യത്തിന് മാറ്റം വന്നിരിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ അന്നത്തെ കാലവും ഇന്നത്തെ കാലം കൂടിയിട്ട് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. ബട്ട് എന്നാലും എന്താണ്, നമ്മളിപ്പോ എങ്ങനെയാണ് നമ്മൾ നോക്കുക? ഇപ്പോ ഒരു IAS കിട്ടി കളക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് റെസ്പെക്ട് ഉള്ള ഒരാളാണ് അല്ലെ. അപ്പൊ ജാതി മതം നോക്കില്ല. അപ്പൊ പദവികൾക്കനുസരിച്ചാണ് നമ്മളുടെ പ്രാധാന്യം നമ്മൾ കൊടുക്കുക. ഒരു പ്രൈം മിനിസ്റ്റർ അല്ലെങ്കിൽ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രാധാന്യം ഉണ്ട് അല്ലെ, അതുപോലെ. പക്ഷെ അന്നത്തെ കാലത്ത് അങ്ങനെയായിരുന്നില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ മഹായോഗത്തിൽ അടുത്തിരിക്കുന്നവരുടെ നയനങ്ങളുടെ പ്രധാന ആകർഷണ കേന്ദ്രം ഭഗവാൻ കൃഷ്ണനായിരുന്നു. ഏവരും കൃഷ്ണ ഭഗവാനെ ദർശിക്കാനും സാദരം പ്രണമിക്കാനും ആഗ്രഹിച്ചു. ഭീഷ്മദേവൻ ഇവയൊക്കെ സ്മരിക്കുകയും തന്റെ ആരാധ്യ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ഔദ്യോഗിക സാന്നിധ്യത്താൽ അദ്ദേഹത്തിന്റെ സമക്ഷം സന്നിഹിതനായിരുന്ന ഒരു മിനിറ്റ് അതിലൊരു വാചകം പോയിട്ടുണ്ട് കേട്ടോ. പ്രമുദിതനാവുകയും ചെയ്തു. ആകയാൽ പരമപുരുഷനെ ധ്യാനിക്കുകയെന്നാൽ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ, രൂപം, ലീലകൾ, നാമം, കീർത്തി എന്നിവയെ ധ്യാനിക്കുകയാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഇതിൽ വന്നു കഴിഞ്ഞിട്ട് എന്താണ്, ഭഗവാനെ 41 നമ്മൾ പറയുന്നത് അല്ലെ. അവിടെ യഥാർത്ഥ ഔദ്യോഗിക സാന്നിധ്യത്താൽ അദ്ദേഹത്തിന്റെ സമക്ഷം സന്നിഹിതനായിരുന്നതിൽ പ്രമുദിതനാകുകയും ചെയ്തു. അപ്പൊ എന്താണ്, എല്ലാവരുടെയും ആകർഷണം ആരുടെ മേലെയായിരുന്നു? ഭഗവാൻ കൃഷ്ണന്റെ നേരെയായിരുന്നു. ഭഗവാനെ കാണണം,
ഭഗവാനെ കണ്ടുകൊണ്ട് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ പിന്നെ കണ്ടെടുക്കാൻ സാധിക്കില്ലല്ലോ. ഭഗവാന്റെ ആ ഒരു അട്രാക്ഷൻ അത്രയല്ലേ. അപ്പൊ എന്താണ് അപ്പൊ ഭഗവാന്റെ പ്രവർത്തനങ്ങള്, രൂപം, ലീലകൾ, നാമം, കീർത്തി എല്ലാം ധ്യാനിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. പരമപുരുഷന്റെ അവ്യക്തഗത ഭാവത്തെ ധ്യാനിക്കുക എന്ന സങ്കല്പത്തെക്കാൾ അത് അനായാസമാകുന്നു. അല്ലേ? നമ്മൾക്ക് വന്നു കഴിഞ്ഞിട്ട് ആ ഭഗവാനുണ്ട്, എല്ലാം ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ അങ്ങനെ ഒരു ഭഗവാന് രൂപമില്ലാത്ത രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എനർജി മാതിരി നമ്മൾക്ക് മനസ്സിൽ സങ്കല്പിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് എന്തെങ്കിലും ഒരു രൂപമില്ലാണ്ട് നമ്മൾക്ക് ധ്യാനിക്കാൻ സാധിക്കുമോ? ഇല്ല. പക്ഷെ ഒരു രൂപം ഉണ്ടെങ്കിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമാണ് അല്ലേ. ഇപ്പൊ നമ്മൾക്ക് ആരാണ്, ഇപ്പൊ നമ്മൾ വീടിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ വീട്ടിൽ എത്രയാണ് കുറെ ചെടികൾ തന്നെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എന്റെ വീട്ടില് മാവുണ്ട്, അവിടെ ആ സൈഡിൽ നിൽക്കുന്നുണ്ട്. ആ മാവ് എന്ന് പറഞ്ഞാൽ മാവിനെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. പക്ഷെ രൂപമില്ലാത്തൊരു സാധനത്തിനെ മനസ്സിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോ വ്യക്തിഗത രൂപമുള്ള ആ ഭഗവാനെ ധ്യാനിക്കുക എന്ന് പറഞ്ഞത് കുറച്ചും കൂടി ഈസിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവത്ഗീത 12:5 പരമപുരുഷനായ ഭഗവാനെ അവ്യക്തഗത ഭാവത്തിൽ ധ്യാനിക്കുക അത്യന്തം ദുഷ്കരമാണെന്ന് വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. പ്രായോഗികമായി അത് ധ്യാനമല്ല, അഥവാ വെറും സമയം പാഴാക്കലാകുന്നു. എന്തെന്നാൽ വളരെ അപൂർവമായി മാത്രമേ അഭികാമ്യ ഫലം പ്രാപ്തമാകുന്നുള്ളൂ. അതാണ്. അങ്ങനെ അത്രയും നമ്മൾ സമാധിയിൽ പോയി അത്രയും എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മേ ബി അത് സാധിക്കുമായിരിക്കാം, സാധിക്കില്ല എന്നുള്ളതല്ല, പക്ഷെ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്നാൽ ഭക്തരാകട്ടെ ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപത്തെയും ലീലകളെയും ധ്യാനിക്കുകയാകയാൽ അവർക്ക് ഭഗവാനെ അനായാസേന സമീപിക്കാവുന്നതാകുന്നു. ഇപ്പൊ നമ്മൾക്ക് ആലോചിക്കാം അല്ലെ, ദാമോദരല്ലേ, അതാ യശോദാമ്മ വന്നിട്ട് ഭഗവാനെ കെട്ടിയിട്ടൊക്കെയാണ് എന്നിട്ട് ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് അമ്മ. എന്നിട്ട് മകൻ കണ്ണിങ്ങനെ തിരുമ്പി കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിൽ കൊണ്ടുവരാൻ എളുപ്പമല്ലേ? ശരിക്കും പറഞ്ഞാൽ ഭഗവാന്റെ ആ രൂപത്തിന് നമുക്കൊരു സന്തോഷം തോന്നും അല്ലേ മനസ്സിൽ അങ്ങനെ ആലോചിക്കുമ്പോ. അത് എളുപ്പമാണ്. അതാണ് ഇവിടെ പറയുന്നത്. തന്റെ അതീന്ദ്രിയ കർമ്മങ്ങളിൽ നിന്നും അഭിന്നനാണ് ഭഗവാൻ. ശ്രീകൃഷ്ണ ഭഗവാൻ മനുഷ്യ സമൂഹ സമക്ഷം യഥാർത്ഥമായും സന്നിഹിതനായിരുന്ന വേളയിൽ, വിശേഷിച്ചും കുരുക്ഷേത്ര യുദ്ധവുമായി ബന്ധപ്പെടുത്തി ഒരു പക്ഷേ പരമദിവ്യോത്തമ പുരുഷനായി അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ തന്നെയും ആ കാലഘട്ടത്തിലെ ഏറ്റവും ശ്രേഷ്ഠ വ്യക്തിത്വമായി അംഗീകരിച്ചിരുന്നു. എന്നാൽ ഇപ്പൊ ഈ യജ്ഞത്തിന് വന്നിരുന്ന കുറേ ആൾക്കാരുണ്ട് അല്ലെ, രാജാക്കന്മാരുണ്ട്, അവർ ക്ഷത്രിയന്മാരും ബ്രാഹ്മണന്മാരുമാണ് മുഖ്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവർക്കൊക്കെ തന്നെ എല്ലാവരും ഭഗവാൻ പരമോ ദിവ്യോത്തമ പുരുഷനായി ആണ് എന്ന് അറിഞ്ഞ ആൾക്കാരല്ല, അത്രയ്ക്ക് വിവരമില്ലാത്ത ആൾക്കാരും ഉണ്ടാവും അല്ലേ. പക്ഷെ അവർക്ക് അറിയാമെന്ന് ആ കാലഘട്ടത്തിലെ ഏറ്റവും മഹാനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് ആരാണ്? കൃഷ്ണനാണ് എന്നുള്ളത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു സയന്റിസ്റ്റ് എന്ന് പറയുമ്പോൾ ഐസക് ന്യൂട്ടനോ ആൽബർട്ട് ഐൻസ്റ്റീനോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ബഹുമാനം വരുന്നുണ്ട് അല്ലെ. ഒരു വലിയ ആൾക്കാരായിരുന്നു, ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമ്മൾക്ക് പറയും. അതുപോലെ അപ്പൊ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു എന്താണ് മഹത് വ്യക്തിയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്നുള്ള ലെവലില് അദ്ദേഹത്തെ ആരാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു മഹത് വ്യക്തിയെ അദ്ദേഹത്തിന്റെ മരണശേഷം ദൈവമായി ആരാധിക്കപ്പെടുന്നു എന്ന പ്രചരണം തെറ്റിദ്ധരിക്കപ്പെടുന്നതാകുന്നു. എന്തെന്നാൽ മരണത്തിന് ശേഷം ഒരാളെ ദൈവമാക്കി മാറ്റാൻ കഴിയില്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ സ്വയം സന്നിഹിതനായിരിക്കുമ്പോഴും അദ്ദേഹം മനുഷ്യനായി തീരുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്, ഒരു മനുഷ്യൻ അയാൾ വളരെ കുറെ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതുകൊണ്ട് മരണശേഷം അദ്ദേഹത്തിനെ നമ്മൾ ദൈവമായി പൂജിക്കുന്നു എന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. കാരണം ഒരിക്കലും നമ്മളുടെ ഭൗതികതയിലുള്ള ഒരാൾക്ക് വന്നിട്ട് ഭഗവാൻ ആവാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഭഗവാൻ മനുഷ്യരൂപത്തിൽ വന്നു കഴിഞ്ഞാലും മനുഷ്യനാകുന്നില്ല. ഭഗവാൻ ആ സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാൻ. ഭഗവാന്റെ ആ ശരീരവും ആത്മാവും തമ്മിലൊന്നും വ്യത്യാസങ്ങളില്ല. അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇത് തെറ്റിദ്ധാരണയാണ് അങ്ങനെ വിചാരിക്കുന്നത് എന്നാണ് പറയുന്നത്. ദൈവത്തിന് മനുഷ്യരൂപവും വികാരങ്ങളും ഉണ്ടെന്ന സങ്കല്പം ശ്രീകൃഷ്ണ ഭഗവാന്റെ കാര്യത്തിൽ പ്രയോഗക്ഷമമല്ല. അപ്പൊ മനുഷ്യന്റെ മാരിപ്പം അങ്ങനെയാണ് നമ്മൾക്ക് തോന്നുന്നത് എന്നുണ്ടെങ്കിലും, അയ്യോ ഇപ്പൊ രാധാദേവിയെ വിട്ടുപോയി അതുകൊണ്ട് ഭഗവാൻ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നുണ്ടെങ്കിലും അവർ ഒരിക്കലും വേർപിരിയുന്നില്ല. ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസി, അന്തരംഗ ശക്തിയാണ് രാധാദേവി എന്ന് പറയുന്നത്. അത് ഭഗവാന്റെ ഉള്ളിലുള്ള ശക്തിയാണ്. അത് എങ്ങനെയാണ് വേർപിരിക്കാൻ പറ്റുക? പക്ഷെ നമ്മളുടെ കണ്ണിൽ നമ്മൾ കാണുന്നതാണ് രണ്ട് വ്യക്തിത്വങ്ങളായിട്ടാണ് കാണുന്നത് അല്ലെ. രാധാദേവി എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ആയിട്ട് കാണുന്നു, ഭഗവാൻ ഒരു പുരുഷനായിട്ട് കാണുന്നു. അതുകൊണ്ട് അവർ തമ്മിൽ വേർതിരിഞ്ഞിരിക്കുന്നു, അതിന് ദുഃഖമാണ് എന്നുള്ള ലെവലിലാണ് നമ്മൾ കാണുന്നത് അതിനെ. അപ്പൊ യഥാർത്ഥത്തില് ഇവർ തമ്മിലൊന്നും വ്യത്യാസം ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാന് വന്നിട്ട് ദുഃഖങ്ങളും സന്തോഷങ്ങളും ഒന്നും ഇല്ല എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. ഇനി അടുത്ത ശ്ലോകം എന്നിട്ട് വിവർത്തനം വായിക്കി നിർത്താം കേട്ടോ. തമിമ മഖമജം ശരീരഭാജാം ഹൃദിഹൃദിധിഷ്ഠിതമാത്മകൽപ്പിതാനാം പ്രതിദിശമിവനൈകഥാർക്കമേകം സമധിഗതോസ്മി വിദൂതഭേദമോഹഃ
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചിട്ട് നമുക്ക് നിർത്താം കേട്ടോ. വിവർത്തനം ശ്രീലപ്രപാദിക്ക് ജയ്. ഇപ്പോൾ എന്റെ മുന്നിൽ സന്നിഹിതനായിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനിൽ എനിക്ക് പൂർണ്ണ ഏകാഗ്രതയോടുകൂടി ധ്യാനിക്കാൻ കഴിയും. കാരണം മാനസിക അഭ്യൂഹങ്ങളുടെ ഉൾപ്പെടെ ഏവരുടെയും ഹൃദയത്തിലുള്ള ഭഗവാന്റെ സാന്നിധ്യത്തെ സംബന്ധിച്ച തെറ്റായ ദ്വൈത സങ്കല്പത്തെ അതിജീവിച്ചിരിക്കുന്നു. അദ്ദേഹം ഏവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നു. സൂര്യനെ വ്യത്യസ്തമായി നിരീക്ഷിക്കുന്നു എങ്കിൽ തന്നെയും സൂര്യൻ ഏകമാകുന്നു. ഹരേ കൃഷ്ണ. ഇത് നാളെ നമ്മൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.